ഇവിടെ നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഒരു ത്രികോണത്തിൻ്റെ വശങ്ങളുടെ അംശബന്ധം 2:3:4 ചുറ്റളവ് 14 സെൻറ്റിമീറ്ററുമാണെങ്കിൽ ത്രികോണം വരയ്ക്കുക. അതായത് ത്രികോണത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ അത് മൂന്ന് വശങ്ങളുടെയും തുക എന്ന് പറയുന്നത് 14 സെൻറ്റിമീറ്റർ. ഈ 14 സെൻറ്റിമീറ്ററിനെ 2:3:4 എന്നുള്ള റേഷ്യോയിൽ ഭാഗിച്ച് കിട്ടുന്ന അളവുകളാണ് ത്രികോണത്തിൻ്റെ വശങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വരയ്ക്കേണ്ടത് 2+3+4=5+4=9 സെൻറ്റിമീറ്റർ എടുക്കണം. പിന്നെ നമുക്ക് പെരിമീറ്റർ എന്ന് പറയുന്നത് 14 സെൻറ്റിമീറ്റർ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മൾ 14 സെൻറ്റിമീറ്റർ സ്കെയിലിൽ വരയ്ക്കുകയാണ്. 14 സെൻറ്റിമീറ്റർ വരച്ചു. ഈ വരയുടെ പേര് AB എന്ന് നമ്മൾ കൊടുത്തു. 14 സെൻറ്റിമീറ്റർ. ഇനി നമ്മൾ ചെയ്യുന്നത് 2+3+4 എന്നുള്ളത് 9 സെൻറ്റിമീറ്റർ ആണ്. അപ്പം നമ്മൾ 9 സെൻറ്റിമീറ്റർ ലെങ്ത്തുള്ള ഒരു ലൈൻ ഇവിടെ വരയ്ക്കുന്നു. ഇത് 9 സെൻറ്റിമീറ്റർ ആണ്. ഈ 9 സെൻറ്റിമീറ്റർ 2, 3, 4 നമുക്ക് ഡിവൈഡ് ചെയ്യാം. 2 സെൻറ്റിമീറ്റർ, 3 സെൻറ്റിമീറ്റർ, 2, 3, 4. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വശങ്ങൾ തമ്മിൽ യോജിപ്പിച്ചു. ഇനി ഈ വരയ്ക്ക് സമാന്തരമായിട്ട് AB, BC എന്ന വരയ്ക്ക് സമാന്തരമായിട്ട് DE യിലൂടെയും സമാന്തര വരകൾ വരയ്ക്കുന്നു. അതിനുവേണ്ടി സമാന്തര വരകൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് BC യിൽ സെറ്റ് സ്ക്വയർ വയ്ക്കുന്നു. ഇവിടെ സ്കെയിൽ സെറ്റ് ചെയ്തിട്ട് ഈ സ്കെയിലിലൂടെ നമ്മൾ സെറ്റ് സ്ക്വയറിനെ നമ്മൾ സമാന്തര വരകൾ വരയ്ക്കാൻ പഠിച്ചിട്ടുണ്ട്. DE യിലൂടെ വരച്ചു. DE യിലൂടെ വരയ്ക്കുമ്പോൾ ഒരു സമാന്തര വര കിട്ടി. ഇനി നമുക്ക് EE യിലൂടെ വരയ്ക്കണം. EE യിലൂടെ വരച്ചപ്പോൾ നമുക്ക് അടുത്ത സമാന്തര വരയും കിട്ടി, FG. അപ്പോൾ BC, DG, EF എന്നീ വരകൾ സമാന്തരമാണ്. ഈ സമാന്തര വരകൾ AC യെ 2:3:4 AC യെ 2:3:4 എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ആദ്യം വരച്ച 14 സെൻറ്റിമീറ്റർ നീളമുള്ള ഈ വരയും 2:3:4 എന്ന അംശബന്ധത്തിലാണ് ഭാഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്ന് അളവുകളാണ് നമ്മുടെ ത്രികോണത്തിൻ്റെ വശങ്ങൾ. ത്രികോണങ്ങൾക്ക് മൂന്ന് വശങ്ങളാണല്ലോ. അപ്പോൾ ഈ മൂന്ന് വശങ്ങളുടെ അളവുകളാണ് ഈ തന്നിരിക്കുന്നത്. അതിൽ നമുക്കിനി നമുക്ക് ഇഷ്ടമുള്ള വശം പാദമാക്കി എടുത്തുകൊണ്ട് നമുക്കിനി ത്രികോണങ്ങൾ വരയ്ക്കാം. ഇനി ഈ വശമായിട്ടാണ് നമ്മൾ പാദമെടുക്കുന്നതെങ്കിൽ പൊതുവേ നമ്മൾ സെൻറ്ററിലുള്ള വശം പാദമാക്കി എടുത്തു. ഇത് പാദമാക്കി എടുത്തു. ഇനി ഇത് ഈ വശം എടുത്ത് ഒരു ചാപം വരച്ചു. ഇനി ഇവിടുന്ന് ഈ വശം എടുത്തിട്ട് ഈ വശവും വരച്ചു. ഇപ്പോൾ നമുക്ക് കിട്ടിയ ത്രികോണം യോജിപ്പിക്കാം. ഇപ്പോൾ ഈ മൂന്ന് വശങ്ങളെ, അതായത് ഇത് എന്ന് പറയുന്നത് BG യുടെ അളവാണ് ഇവിടെ വന്നിരിക്കുന്നത്. AF ൻ്റെ അളവാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ത്രികോണത്തിൻ്റെ മൂന്ന് വശങ്ങൾ കിട്ടി. ത്രികോണത്തിൻ്റെ ചുറ്റളവ് നമുക്ക് 14 സെൻറ്റിമീറ്റർ ആണോ എന്ന് നമുക്ക് അളന്ന് നോക്കാം. ഇവിടെ 6.3 ഉണ്ട്, 9, 5 അടുത്ത് 4.6 ഉണ്ട്. ഈ മൂന്ന് വശങ്ങളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 14 സെൻറ്റിമീറ്റർ കിട്ടും. അപ്പോൾ ത്രികോണത്തിൻ്റെ ചുറ്റളവ് നമുക്ക് 14 സെൻറ്റിമീറ്റർ എന്ന് കിട്ടി. 14 സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള ഒരു ത്രികോണം 2:3:4 എന്ന അംശബന്ധത്തിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് 2 സെൻറ്റിമീറ്റർ, 3 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ, 2+3+4=9 സെൻറ്റിമീറ്റർ നീളമുള്ള വരയെ ആദ്യം ഇങ്ങനെ ഭാഗിച്ചപ്പോൾ AB യും ഈ 14 സെൻറ്റിമീറ്ററും 2:3:4 എന്ന അംശബന്ധത്തിൽ ഭാഗിക്കപ്പെട്ടു. എന്നിട്ട് ഏതെങ്കിലും ഒരു വശം പാദമായിട്ടെടുത്ത് മറ്റു രണ്ട് വശങ്ങൾ ത്രികോണത്തിൻ്റെ മറ്റു രണ്ട് വശങ്ങളാക്കി ത്രികോണം വരച്ചപ്പോൾ ത്രികോണം നമുക്ക് നിശ്ചിത അളവിലുള്ള നിശ്ചിത ചുറ്റളവുള്ള ത്രികോണം ലഭിച്ചു.